അന്തർവാഹിനിയിൽ നിന്ന് തുടക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച് ദക്ഷിണ കൊറിയ. കിഴക്കൻ തുറമുഖ നഗരമായ സിൻപോയ്ക്ക് സമീപം കടലിൽ നിന്നാണ് ഹ്രസ്വദൂര മിസൈൽ തൊടുത്തത്. ഇവിടെ ഉത്തര കൊറിയയ്ക്ക് അന്തർവാഹിനികൾ നിർമ്മിക്കുന്ന വമ്പൻ കപ്പൽശാലയുണ്ട്. ഇവിടെ മുങ്ങിക്കപ്പലുകൾ ഉണ്ടാക്കിയതായി ഇവിടെ നിന്നും മുൻപെടുത്ത ഉപഗ്രഹ ദൃശ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പരീക്ഷണത്തിന്റെ ചിത്രങ്ങളും ഉത്തര കൊറിയ പുറത്തുവിട്ടു. ജോ ബൈഡൻ US പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഉത്തര കൊറിയ ഇത്രയും സുപ്രധാനമായ പരീക്ഷണം നടത്തുന്നത് ആദ്യമായാണ്. മിസൈൽ ജപ്പാൻ കടലിൽ പതിച്ചതായും ദക്ഷിണ കൊറിയൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. മുൻ ഉപാധികളൊന്നുമില്ലാതെ ഉത്തര കൊറിയയുമായി ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ തയ്യാറാണെന്ന് ബൈഡൻ ഭരണകൂടം അറിയിച്ചിരുന്നു. എന്നാൽ ഉത്തര കൊറിയ ഈ നിർദ്ദേശം തള്ളി. പ്രകോപനപരമായ നീക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അമേരിക്ക ഉത്തര കൊറിയയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കിഴക്കൻ തുറമുഖമായ സിൻപോയിൽ നിന്നായിരുന്നു മിസൈൽ പരീക്ഷണം. വിമാനവാഹിനി കപ്പലിൽ നിന്നാകാം മിസൈൽ വിക്ഷേപിച്ചതെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം അന്തർവാഹിനിയിൽ നിന്നാണോ ജലോപരിതലത്തിൽ നിന്നാണോ മിസൈൽ പരീക്ഷിച്ചതെന്ന് ദക്ഷിണ കൊറിയ വ്യക്തമാക്കിയില്ല. രണ്ട് മിസൈലുകൾ പരീക്ഷിച്ചുവെന്നാണ് ആദ്യം കരുതിയതെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ പറഞ്ഞു. ഇത് അന്തർവാഹിനിയിൽ നിന്ന് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണോ എന്ന് നിരീക്ഷിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഴ്ചകൾക്കിടെ നിരവധി മിസൈലുകളാണ് ഉത്തര കൊറിയ പരീക്ഷിച്ചത്. സിംപോയിൽ നിന്നാണ് തിരിച്ചറിയപ്പെടാത്ത ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതെന്ന് സിയോളിലെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പ്രസ്താവനയിൽ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്കായി ദക്ഷിണ കൊറിയൻ അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗങ്ങൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. 2019 ഉത്തര കൊറിയ ഏറ്റവും ഒടുവിൽ ഇത്തരം മിസൈലുകൾ പരീക്ഷിച്ചത്. സെപ്റ്റംബറിന് ശേഷം 5 തവണയാണ് ഉത്തര കൊറിയ മിസൈലുകൾ പരീക്ഷിക്കുന്നത്. ട്രെയിനിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും ക്രൂസ് മിസൈലും പരീക്ഷിച്ചിരുന്നു. നേരത്തെ വിമാനവാഹിനി കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഉത്തര കൊറിയ വികസിപ്പിക്കുന്നതായി വാർത്തകളുണ്ടായിരുന്നു. ഉത്തര കൊറിയ കഴിഞ്ഞ വർഷം നടത്തിയ സൈനിക പരേഡിൽ ആയുധങ്ങളുടെ പ്രദർശനവും നടത്തിയിരുന്നു. ഇതിൽ ഭീമാകാരമായ അന്താരാഷ്ട്ര ബാലിസ്റ്റിക് മിസൈലും പ്രദർശിപ്പിച്ചിരുന്നു. ദക്ഷിണ കൊറിയ കഴിഞ്ഞ മാസം വിമാനവാഹിനി കപ്പലിൽ നിന്നും തൊടുക്കാവുന്ന തങ്ങളുടെ ആദ്യ മിസൈലും പരീക്ഷിച്ചിരുന്നു. ഉത്തര കൊറിയയ്ക്കെതിരായ രാജ്യാന്തര ഉപരോധം, US ദക്ഷിണ കൊറിയ സംയുക്ത സൈനിക അഭ്യാസം എന്നിവ ഒഴിവാക്കുന്നതിന് അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഉത്തര കൊറിയയുടെ ലക്ഷ്യമെന്ന് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, കേരള കൗമുദി.